ആരാ? ഞാനൊരു ആരാധകനാ. ആധാരോ? ആധാരോ? ഞാൻ അച്ഛനാ. അച്ഛൻ ഇപ്പൊ ഏത് പള്ളിയിലാ? പള്ളിയുടെ അച്ഛനല്ലടാ, ഞാൻ മണിയുടെ അച്ഛനാ. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിരിച്ചേ. ആരുടെ ചിരി? മണിയാണ്ട ചിരി. മണിയാണ്ട ചിരി ഞാൻ ചിരിക്കണോ? എന്നാ കേട്ടോ, എന്തേ വിളിക്കണോ? ഒന്ന് വിളിക്കിഷ്ടാ. മണിയേ, മണിയേ, ദേ നിനക്കൊരു കുത്രകൊള്ളി ചക്കന്റെ ഫോൺ വന്നേക്കണ്. ഹലോ, ആരാ സംസാരിക്കണേ? ഹലോ, പറയൂ. ഗ്ലാഡ് മീറ്റ് യു. ഞാൻ രമേശനാ. എന്താ പേര്? രമേശനോ? എന്താ കുട്ടാ? ഒന്നുമില്ലടാ പോട്ടാ. ഏ, അങ്ങനെ ചേട്ടന്മാരെ വിളിക്കാൻ പാടുണ്ടോ? ഇനി വിളിക്കില്ലാട്ടാ പോട്ടാ. എന്താ കാര്യം? എത്ര പ്രാവശ്യം മോൻ കേട്ടു? കൊറേ പ്രാവശ്യം കേട്ടു. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ മോനെ? തനിക്കൊന്നും വേറെ പണിയില്ല. ഇതല്ല എന്റെ പണി. അതെ, പുതിയ കേസല്ലെന്ന് തോട്ടാ. മിമിക്രിയ, മാപ്പിളപ്പാട്ട, കഥാപ്രസംഗം കണ്ടാ. കഥിക നല്ല കലാകാരനല്ല ഞാൻ. പിന്നെ നിനക്ക് എന്തിട്ട വേണ്ട? ഓ, ഞാനിപ്പോ നാടൻ പാട്ട് പാടിയിട്ട് വേണം നിങ്ങൾക്ക് അതിൽ അശ്ലീലുണ്ട്, എന്നെ പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ പത്രത്തിൽ എഴുതല്ലേ? ഇപ്പൊ മോന് ഏത് പാട്ടാ ഞാൻ പാടണ്ടേ? മോന് വേണ്ടി ഞാൻ ആ പാട്ട് ഒരു പ്രാവശ്യം കൂടി പാടേ, കേക്കണേ. കുഞ്ഞടി കുഞ്ഞടി നാ തുഞ്ഞ മോളടി കുഞ്ഞടി കുഞ്ഞടി ചാ.
പുതിയ കാസറ്റിന്റെ പേര് കേക്കണോ? പുതിയ കാസറ്റിന്റെ പേരാണ് ആനവായൽ അമ്പഴങ്ങ. പ്രിയ കാസറ്റ് പ്രേമികളെ, വെളിച്ചം ദുഃഖമാണുണ്ണി പവർ കട്ടല്ലോ സുഖപ്രദം എന്നാണല്ലോ പുതിയ ചൊല്ല്. വെള്ളവും വെളിച്ചവും ഇല്ലാതെ കേരളീയ ഇരുട്ടിൽ തപ്പുമ്പോൾ ഭഗവത്ഗീതയും കൊന്തയും രാമായണവുമായി വിദേശയാത്ര നടത്തുന്ന മന്ത്രിമാരും കണ്ടാൽ പരസ്പരം കടിച്ചു കീറുന്ന പ്രതിപക്ഷവുമാണ് നമ്മുടെ നാട്ടിന് മാറ്റുകൂട്ടുന്നത്. നമ്മുടെ മാളാരിവിന്ദേട്ടം പറഞ്ഞ പോലെ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? വെള്ളക്കാർ മാറി, പകരം കൊള്ളക്കാർ വന്നു. ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ കണ്ട് സായിപ്പുമാർ ചിരിക്കണുണ്ടാവും. അതും ഇങ്ങനെ പണ്ട്, വളരെ പണ്ട് പരശുരാമൻ കുളിയും ജപവും കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് നമ്മുടെ കല്ലുവെട്ടുകാരൻ കുഞ്ഞയ്പ്പനെ കണ്ടത്. നമ്മുടെ പരശുരാമേട്ടൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് കുഞ്ഞയ്പ്പ വിശേഷങ്ങൾ? കല്ലുവെട്ടാൻ പോയതാ പരശു. ആ മഴുങ്ങുതൊരു എന്തിനാ? അല്ല, വെറുതെ ഒന്നെറിയാനാ. അങ്ങനെ പരശുരാമൻ ചേട്ടന കുഞ്ഞയ്പ്പന്റെ കയ്യിൽ നിന്ന് മഴ വാങ്ങി അറബിക്കടലിനെ ലക്ഷ്യമാക്കി ഒറ്റ വീക്ക് ദാ പൊന്തി വന്നു നമ്മുടെ കൊച്ചു കേരളം. കേരളത്തെ കുറിച്ച് മഹാകവി എടപ്പള്ളി ഗോവിന്ദ മേനോനും പാലാരിവട്ടം ഗോപാല മേനോനും ഒരിക്കൽ ഇങ്ങനെ പാടി. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നാട്, കേൾവി കേട്ടുള്ളൊരു പുണ്യ നാട്, കേമന്മാർ പണ്ട് ഭരിച്ച നാട്, കേരളം എന്നൊരു കൊച്ചു നാട്, കേരളം എന്നൊരു കൊച്ചു നാട്. മാമാങ്കം പണ്ട് നടന്ന കാലോ, ആലോകരെല്ലാം സുഖിച്ച കാലോ, ജാതി മറന്ന് പരസ്പരം വാരി പുണർന്ന് തമ്മിൽ കണ്ടാൽ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനും കൂട്ടരും തോളോട് തോൾ ചേർന്നു വാണകാലം. അന്ന് തോളോട് തോൾ ചേർന്നു വാണകാലം. അതെ, അന്ന് ജനങ്ങൾക്ക് സ്നേഹിക്കാനേ നേരമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതാണോ? മന്ത്രിമാരെ വഴി തടയുക, പോലീസിന്റെ വെടിയേൽക്കുക, പിന്നീട് ആ പേരും പറഞ്ഞു മന്ത്രിനെ ജയിലിലടക്കുക, എന്നിട്ട് ബന്ധിനെതിരെ ബന്ധ് നടത്തുക. ഇതാണ് നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥ. എനിക്കൊന്നേ പറയാനുള്ളൂ, നാട് മുഴുവൻ മുടിച്ചു ഭരിക്കാൻ ജനിച്ചവരെ, ആരപ്പണി ഗ്രൂപ്പുകളെ നടത്തുന്നവർ നശിച്ചവരെ, കാലിത്തീറ്റ പാമോയില് പഞ്ചസാര കുംഭകോണം, കേന്ദ്രത്തിലെ മന്ത്രിയെല്ലാം തേടി വരും തീഹാർ ജയിൽ. മതിഭരണം, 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 മതിയളിയ ഇനി വയ്യ, മതിഭരണം, മതിയളിയ ഇനി വയ്യ. നാടിനെ കുളം തോണ്ടിയ നേതാക്കൻ മാരേ, മതിഭരണം, മതിയളിയ ഇനി വയ്യ. നാടിനെ കുളം തോണ്ടിയ നേതാക്കൻ മാരേ, മതിഭരണം, മതിയളിയ ഇനി വയ്യ. കട്ടുമുടിക്കലും കൈയിട്ടു വാരലും, കട്ടുമുടിക്കലും കൈയിട്ടു വാരലും പതിവായി വിട പതിവാ പണ്ടു മുതൽ. മതിഭരണം, മതിയളിയായി ഇനി വയ്യ. നാടിനെ കുളം തോണ്ടിയ നേതാക്കന്മാരേ, മതിഭരണം, മതിയളിയായി ഇനി വയ്യ. അഴിമതി നടത്തിയിട്ട് ചിലർ മാത്രം സുഖിക്കുന്നു, ചതിയാ ഇത് ചതിയാ. ജനങ്ങളെ പണം കൊണ്ട് ഒരുപാട് സുഖിച്ചില്ലേ മതിയേ ഇനി മതിയേ. അഴിമതി നടത്തിയിട്ട് ചിലർ മാത്രം സുഖിക്കുന്നു, ചതിയാ ഇത് ചതിയാ. ജനങ്ങളുടെ പണം കൊണ്ട് ഒരുപാട് സുഖിച്ചില്ല മതിയേ ഇനി മതിയേ. വിദേശയാത്രകളും ദില്ലി യാത്രകളും, വിദേശയാത്രകളും ദില്ലി യാത്രകളും, ബന്ധുക്കളും ഹർത്ത
കാലത്താൽ മിന്നൽ പണിമുടക്കും, റേഷനില്ല, വെളിച്ചമില്ല, തുള്ളിവെള്ളമില്ല, ബന്ധുക്കളും ഹർത്താൽ മിന്നൽ പണിമുടക്കും, റേഷനില്ല, വെളിച്ചമില്ല, തുള്ളിവെള്ളമില്ല, വഴി തടയൽ, ട്രെയിൻ തടയൽ, ഇടി മുഴുവൻ അണികൾക്കും, വഴി തടയൽ, ട്രെയിൻ തടയൽ, ഇടി മുഴുവൻ അണികൾക്കും. അഴിമതി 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 സകലം ചതിയും കളവും നിർത്തൂ. അഴിമതി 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 സകലം ചതിയും കളവും നിർത്തൂ. ഭരണം വെറുത്തു മാപ്പില്ല. കർത്താവേ ഇവരോട് പൊറുക്കണമേ. മതിഭരണം മതിയടിയാ ഇനി വയ്യാ. നാടിനെ കുളം തോടിയ നേതാക്കന്മാരെ, മതിഭരണം മതിയടിയാ ഇനി വയ്യാ. കേരളത്തിന്റെ തെക്ക് പടിഞ്ഞാറ് കിഴക്കേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഉഗ്രൻ ഗ്രാമം. ആ ഗ്രാമമാണ് സുഹൃത്തുക്കളെ കുണ്ടാമണ്ടിക്കര. കുണ്ടാമണ്ടിക്കര എന്നൊരു ഗ്രാമത്തിൽ ജീവിച്ചിടുന്ന മനുഷ്യരുടെ കഥവേരോടെ മാന്തി പാറിച്ചിടട്ടെ. കുണ്ടാമണ്ടിക്കര എന്നൊരു ഗ്രാമത്തിൽ ജീവിച്ചിടുന്ന മനുഷ്യരുടെ കഥാവേരോടെ മാന്തി പറിച്ചിടട്ടെ. പശ്ചിമഘട്ടത്തിൽ നിന്ന് 48 മണിക്കൂർ കാളവണ്ടിയിൽ യാത്ര ചെയ്തെത്താവുന്ന നമ്മുടെ ഗ്രാമം തൃശൂരിനും കുന്നംകുളത്തിനും തെക്ക് പടിഞ്ഞാറ് 40 ഡിഗ്രി സെൽഷ്യസിൽ ചെരിഞ്ഞു മറഞ്ഞു കിടക്കുന്ന കുണ്ടാമണ്ടിക്കര എന്ന കേന്ദ്ര ഭരണ പ്രദേശം. ആ പ്രദേശത്തിന്റെ വിരിമാറിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം അല്ലേ. പള്ളി സൗസറിയിട്ട് നടക്കണ പിള്ളേരുണ്ട് 100, പിള്ളേരുണ്ട് 100. കല്ലുകുടിച്ച് കിറിങ്ങി നടക്കണ കഞ്ഞികളുണ്ട് 100, കഞ്ഞികളുണ്ട് 100. പള്ളി സൗസറിയിട്ട് നടക്കണ പിള്ളേരുണ്ട് 100, പിള്ളേരുണ്ട് 100. കല്ലുകുടിച്ച് കിറിങ്ങി നടക്കണ കഞ്ഞികളുണ്ട് 100, കഞ്ഞികളുണ്ട് 100. കുടിക്കാൻ വകയില്ലാത്തൊരു കാമുകരുണ്ട് 100, കാമുകരുണ്ട് 100. കാമിനിമാരുടെ മറുപടി കാക്കണ കാമുകരുണ്ട് 100, കാമുകരുണ്ട് 100. അറുത്ത ഹാൻഡിന് സാൾട്ട് തയ്ക്കാത്ത പിച്ചകളുണ്ട് 100, പിച്ചകളുണ്ട് 100. പള്ളി സൗസറിയിട്ട് നടക്കണ പിള്ളേരുണ്ട് 100, പിള്ളേരുണ്ട് 100. കള്ളുകുടിച്ച് കിറങ്ങി നടക്കണ കഞ്ഞികളുണ്ട് 100, കഞ്ഞികളുണ്ട് 100. ടാറില്ലാത്തൊരു റോഡുണ്ട്, റോഡിന് താഴെ ഒരാറുണ്ട്. ടാറില്ലാത്തൊരു റോഡുണ്ട്, റോഡിന് താഴെ ഒരാറുണ്ട്. പൂ പോലെ അഴകുള്ള പെണ്ണുങ്ങൾ 100, പൂ പോലെ അഴകുള്ള പെണ്ണുങ്ങൾ 100. താടി വടിക്കാത്ത ഭ്രാന്തന്മാരഞ്ചുണ്ട്, താടി വടിക്കാത്ത ഭ്രാന്തന്മാരഞ്ചുണ്ട്. പള്ളി സൗസറിയിട്ട് നടക്കണ പിള്ളേരുണ്ട് 100, പിള്ളേരുണ്ട് 100. കല്ലുകുടിച്ച് കറിങ്ങി നടക്കണ കഞ്ഞികളുണ്ട് 100, കഞ്ഞികളുണ്ട് 100. അന്നും പതിവ് പോലെ വൈകുന്നേരം സന്ധ്യാസമയത്ത് തന്നെ സൂര്യൻ അസ്തമിച്ചു. പക്ഷികൾ ചേക്കേറി, കാക്കകൾ കാക്കേറി, മൂങ്ങകൾ മൂങ്ങേറി. അത് അങ്ങോട്ട് നോക്കൂ, ആ വിജനമായ ആ പ്രദേശത്ത് ഒരാൾക്കൂട്ടം കാണുന്നില്ലേ? കുണ്ടാമണ്ടിക്കര എന്ന സസ്യശ്യാമള കോമള നാട്ടിൽ അന്നൊരു ഉത്സവം തന്നെ നടക്കുകയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ബാലികാബാലന്മാരും താലമേന്തിയ ഗജവീരന്മാരും തരിവളകളിട്ട് കരിമിഷി എഴുതിയ തരിണിമണികളും കാരികൂരി കുഞ്ഞുങ്ങളും ചാവാറായ തള്ളന്മാരും ആ സ്വീകരണത്തിന്റെ ജാതിയിൽ അണിനിരന്നിട്ടുണ്ട്. ആ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ആരാണെന്ന് അറിയണ്ടേ? കുണ്ടാമണ്ടിക്കരയിലെ പേര് കേട്ട ഏക കവി. അദ്ദേഹത്തിന്റെ പേരാണ് അവൈകുമാരൻ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഏ അവൈകുമാരൻ, ഹിന്ദിയിൽ പറഞ്ഞാൽ എക്ക് അമൈകുമാർ ഹേ.
മീശയും പൂശൻ താടിയും ചുണ്ടിൽ വീടിയും ബുദ്ധിജീവിട ജാടയും ഒരുപാട് കവിതകളും കഥകളും നമ്മുടെ കുമാരൻ എഴുതി. ആ ഒന്നും വെളിച്ചം കണ്ടില്ല. ഒരുപാട് കാശ് ചെലവാക്കി നോക്കി ആ കവിതകൾ വെളിച്ചം കാണാൻ. എവിടെ നോ രക്ഷ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സർവശ്രീ തച്ചോളിപ്പറമ്പിൽ ഊത്തപ്പം പിള്ളയ്ക്ക് ആ കവിതകൾ വെളിച്ചം കാണിക്കാൻ നിസ്സാര കാശേ ചെലവ് വന്നുള്ളൂ. 50 പൈസയുടെ തീപ്പെട്ടി വാങ്ങി അത് തീയിട്ടു. കുമാരൻ പത്രോഫീസിലേക്ക് അയച്ച കവിതകൾ ചുമരമേൽ പന്തടിച്ചതുപോലെ അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നു. കുമാരൻ തളർന്നില്ല, വീണ്ടും കവിതകൾ എഴുതി. വീണ്ടും അച്ഛനത് തീയിട്ടു. ഒരു ദിവസം തുടിക്കുന്ന ഹൃദയത്തോടെ വിങ്ങുന്ന മനസ്സോടെ നമ്മുടെ കഥാനായകൻ നടന്നു വരുമ്പോൾ അതാ കിടക്കുന്ന ഒരു കഷണം കടലാസ്. ആ കടലാസിലേക്ക് കണ്ണോടിച്ചപ്പോൾ ആരോ ഉപേക്ഷിച്ചു പോയ ഒരു ചോര കവിത കുഞ്ഞ്. വഴിയിൽ കിടന്ന് കിട്ടിയ വല്ലോന്റെ കവിതയുമായി കുമാരൻ ഓടി. ഗ്രഹിണി പിടിച്ച കൊച്ചങ്ങൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ ഉടൻ ആ കവിത പത്രോഫീസിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഹവേഴ്സുകൾ ഡെയ്സുകളായി, ഡെയ്സുകൾ വീക്കുകളായി, വീക്കുകൾ മന്തുകളായി, മന്തുകൾ അങ്ങനെ ഇയേഴ്സുകളായി. ഒടുവിൽ ഏറ്റവും നല്ല യുവകവിക്കുള്ള അവൈ അവാർഡ് കുമാരന് തന്നെ കിട്ടി. അങ്ങനെ വെറും കുമാരൻ അവൈ കുമാരനായി. സ്വീകരണത്തിൻ്റെ ആദ്യ പടിയെന്നോണം കുമാരനെ ഗ്രാമവാസികൾ കുണ്ടാമണ്ടിക്കര ആറ്റിൽ കൊണ്ടുപോയി നന്നായി ഒന്ന് കുളിപ്പിച്ചു. കരളിലെ വാക്കുകൾ കവിതകളാക്കിയ അവൈ കുമാരനോ അഭിനന്ദനം അഭിനന്ദനം, കുളിപ്പിച്ചവർക്ക് അഭിനന്ദനം. കുളി കഴിഞ്ഞപ്പോൾ കുമാരൻ ട്രാൻസ്പോർട്ട് ബസ് കഴിയതുപോലെ ഒന്ന് നന്നായി വെളുത്തു. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ അമ്മയുടെ ഒരു ഫോൺ കോൾ. മച്ചാൻ വർഗീസിന് കുതിര സവാരി പഠിക്കണമത്രേ. തേങ്ങാക്കൊല, 3 ദിവസമായതുപോലെ കണ്ണടച്ചിട്ട്. നമ്മുടെ നാടിൻ്റെ അഭിമാനമായ കുമാരൻ അവൈ അവാർഡ് ലഭിച്ചതിൽ നമുക്കേവർക്കും അഭിമാനിക്കാം. എല്ലാവരും നിശബ്ദരായിരിക്കണം, കലാപരിപാടികൾ ആരംഭിക്കുന്നു. പൊങ്ങമഴ പെയ്തു വെള്ളം വന്നു സ്വാമി കാളയും മുങ്ങി കുടിയിലും മുങ്ങി കുമ്മിയടി പെണ്ണ കുമ്മിയടിയേലും പാലങ്ങളിൽ നല്ലൊരു പാലം ചാലക്കുടി പാലം പാലം കാടന്നപ്പ മാമന്റെ മറ്റൊന്നു മാറിയടിയേ സാരികളിൽ നല്ലൊരു സാരി കാഞ്ചിപ്പുരം സാരി സാരി ഉടുത്തൊന്നു നോക്കിപ്പ മാമിയുടെ മട്ടു മറിയോ പാലങ്ങളിൽ നല്ലൊരു പാലം ചാലക്കുടി പാലം പാലം കാടന്നപ്പ മാമന്റെ മറ്റൊന്നു മാറിയടിയേ സാരികളിൽ നല്ലൊരു സാരി കാഞ്ചിപ്പുരം സാരി സാരി ഉടുത്തൊന്നു നോക്കിപ്പ മാമിയുടെ മട്ടു മറി മട്ടന്നൂരൊല്ലൊരു കൊയ്യേ മുട്ടകിടൻ ഭംഗിയ കൊയ്യേ ഭംഗിട്ട് നോക്കിയപ്പയേ പൂവങ്കൊയ്യേ മട്ടന്നൂരുള്ളൊരു കോഴി മുട്ടകിടാൻ ഭംഗിയ കോഴി വാങ്ങിട്ട് നോക്കിയപ്പോഴേ പൂവങ്കോഴി കജം നടത്തുന്ന കോജ കിജവിപ്പിക്കുന്ന കോജ ഭംഗിട്ട് നോക്കിയപ്പഴേ ജീവിതം പോഴ കാര്യം നടത്തണ കോര കീശ വീർപ്പിക്കണ കോര വാങ്ങിട്ട് നോക്കിയപ്പോഴോ ജീവിതം പാഴായി കല്യാണം കഴിഞ്ഞിട്ട് കാത്ത അമ്മമ്മേ ദൂരം വന്നേ എടുത്തു ഞാൻ നോക്കിയപ്പോഴേ അമ്മിക്കോര കല്യാണം കഴിഞ്ഞിട്ട് കാത്ത അമ്മമ്മേ ദൂരം വന്നേ എടുത്തു ഞാൻ നോക്കിയപ്പോഴേ അമ്മിക്കോര തലയിൽ അമ്മിക്കോര കൊച്ചണ്ടാനെങ്ങിട് പോയിട്ട് കൊച്ചണ്ടാത്തി അതങ്ങനെ കൊച്ചണ്ടാ തെങ്ങു മകറി ചത്താൻ പോയേ അടി കള്ളുണ്ടോ തവരമുണ്ടടി കൊച്ചണ്ടാനെ അതങ്ങനെ കള്ളുണ്ടേ തേവരമുണ്ടട കൊച്ചണ്ടാനെ ആ കൊച്ചണ്ടാനിപ്പവരുടെ കൊച്ചണ്ടാനെ അതങ്ങനെ കൊച്ചണ്ടാൻ ഇപ്പവരുടെ കൊച്ചണ്ടാനെ ഇനി 2 വാക്ക് സംസാരിക്കുവാൻ കുമാരനെ ക്ഷണിച്ചുകൊള്ളുന്നു. കുണ്ടാമണ്ടിക്കരയിലെ സഹോദരിമാരെ, അവരുടെ അനിയന്മാരെ, എൻ്റെ അളിയന്മാരെ, എനിക്ക് അവാർഡ് കിട്ടിയ കവിത ഞാൻ ചൊല്ലി കേൾപ്പിക്കാം. നിങ്ങൾ അനുഭവിച്ചാലും അട്ടപ്പാടിയെട്ട് വീട്ടിൽ കുട്ടപ്പൻ ചേട്ടൻ്റെ പട്ടിയെ മട്ടുപിടിപ്പിച്ച മട്ടുപാവി കുട്ടപ്പൻ ചേട്ടാ
പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോൾ നീ എന്നെ ഇട്ട് വട്ടത്തിലിട്ട് തട്ടിയ സംഭവം നാട്ടിൽ പാട്ടായതും ഉണ്ണിക്ക് അത്ഭുതമാഹ്ലാദം. എട്ടാം ക്ലാസ്സിൽ എട്ടു പ്രാവശ്യം പൊട്ടിയ എട്ടാം പുത്രി ഏലിക്കുട്ടിയെ നിന്റെ ഹോട്ടലിൽ നിൽക്കുന്ന കുട്ടനാട്ടുകാരൻ കട്ടനടിച്ച വിട്ടി പൊറോട്ട നീട്ടി പാട്ടിലാക്കിയ സംഭവം നാട്ടിൽ പാട്ടായതും ഉണ്ണിക്ക് അത്ഭുതമാഹ്ലാദം. അന്തനായ സ്വന്തം തന്തയുടെ മോന്തയെ കുന്തം കൊണ്ട് കുത്തി അന്തനാക്കിയ ബന്ധുവിൻ്റെ എന്തേ അന്തനായ സ്വന്തം തന്തയുടെ മോന്തയെ കുന്തം കൊണ്ട് കുത്തി അന്തനാക്കിയ ബന്ധുവിൻ്റെ അന്തിക്ക് ചന്തയിൽ പന്തവും കത്തിച്ച് ചിന്തിച്ചിരിക്കുന്ന കോന്ത ബന്ധുവിൻ്റെ സിന്ധുവിൻ്റെ കയ്യിൽ സിന്ദൂരവും ചാന്തുമേന്തി വീടിൻ്റെ മോന്തയിലേന്തി ഏന്തി കയറി പന്തം കത്തിച്ച് ചിന്തിച്ചിരിക്കുന്ന നിന്റെ ഭാര്യ ശാന്തയിൻ്റെ ചിന്തേറു തള്ളാൻ പോയോ. ഞഞ്ഞ പിഞ്ഞ തിരിഞ്ഞു മറഞ്ഞു കുഴഞ്ഞു പിഴിഞ്ഞയാളെ നടക്കുന്ന കഞ്ഞി കുഞ്ഞിമ്മയുടെ കഞ്ഞിയിൽ മമ്മൂഞ്ഞക്കുല വാരിയിട്ടതും കഞ്ഞികൾ കഷ്ടകാലത്ത് രക്ഷ നേട നിഷ്ഠ ദൈവങ്ങളെ ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചു മൃഷ്ടാനുവായി കഴിഞ്ഞില്ലെങ്കിലും കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചിറയിലുള്ള ഇഷ്ടിയക്കളത്തിൽ ഇഷ്ടിയെ ചുമക്കാൻ പോകണ്ട കഷ്ടകാലം വന്ന ദുഷ്ട കഷ്ടകാലം വന്ന ദുഷ്ട നിനക്ക് കുഷ്ഠം വരും നിനക്കതിനോടാണ് ഇഷ്ടം നിനക്ക് വേറെ പലതും നഷ്ടം അത് മുണ്ണിക്ക് അത്ഭുതമാഹ്ലാദം. പ്രേതി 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 എന്ന് പറഞ്ഞ് പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയാണം ചെയ്ത പ്രഹസനങ്ങൾ പ്രഹേളിയെ പോലെ പ്രശാന്തമാക്കിയ എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്തു പ്രസക്തി എന്തു പ്രസക്തി. പ്രേതി പ്രേതി എന്നു പറഞ്ഞ് പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയണം ചെയ്ത പ്രഹസനങ്ങൾ പ്രഹേളിയെ പോലെ പ്രശാന്തമാക്കി എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്തു പ്രസക്തി. ചില്ലി ചിക്കിന്റെ ബില്ലിന്റെ കാര്യം ചൊല്ലി ചില്ലി ചിക്കിന്റെ ബില്ലിന്റെ കാര്യം ചൊല്ലി മല്ലനും കൊല്ലനുമായ ചെല്ലപ്പന്റെ ചെവിക്കല്ലിനിട്ട് തല്ലിയപ്പോൾ തല്ലല്ലേ കൊല്ലല്ലേ എന്നു പറഞ്ഞതും വല്ലാത്ത പൊല്ലാപ്പായല്ലോ കൊല്ലം കണ്ടവർക്കില്ലം വേണ്ടെന്നാണ് ചൊല്ല് ഗതികെട്ടാൽ പുലിയും തിന്നും ചില്ലി ചിക്കൻ. ഉള്ളത് പറഞ്ഞാൽ പുള്ളിയും ചിരിക്കും ഉള്ളത് പറഞ്ഞാൽ പുള്ളിയും ചിരിക്കും കള്ളത്തരം കാണിച്ചതിനും ചള്ളക്കിട്ടും തള്ളക്കിട്ടും തള്ളിയ നേരം തള്ള വീണതും മുള്ളിയതും പിന്നെ വെള്ളിയാഴ്ച പള്ളി വിട്ട് തിരിച്ചു വരുമ്പോൾ പള്ള നിറയെ കള്ളടിച്ച് ചള്ളയിൽ വീണപ്പോൾ വെള്ളം കളി കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേർ ഇത് വെള്ളക്കളിയാണെന്ന് പറഞ്ഞതും മുണ്ണിക്ക് അത്ഭുതമാഹ്ലാദം. അവയകുമാരന് പെണ്ണെന്ന വർഗത്തെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കണ്ണെടുത്താൽ പിന്നെ എങ്ങനെയാ കാണാന്നല്ലേ? അതല്ല, പെണ്ണുങ്ങളുടെ നിഴല് പോലും കാണുന്ന അവന് അലർജിയാണെന്ന്. ചേട്ടാ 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 ചേട്ടനെ ഞാൻ ചേട്ടാന്ന് വിളിച്ചിട്ടും ചേട്ടൻ എന്താ ചേട്ടാ എൻ്റെ ചേട്ടനാവാത്തത്? ചേട്ടാ നിന്റെ ഒരു ചേട്ടൻ. ഇടി പെണ്ണെ, നീ എന്നെ കുറിച്ച് എന്തുട്ടടി കരുതിയേ? പ്രേമിക്കാൻ എന്നെ കിട്ടില്ലട്ടാ. അത് ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം, തെണ്ടിത്തരം. എന്ത്? ചേട്ടൻ ഇപ്പൊ പറഞ്ഞു തെണ്ടിത്തരാ. ആരുടെ മുമ്പിലും കുമാരൻ ഇതുവരെ തലകുനിച്ചിട്ടില്ല. എന്നാൽ ഒരാളുടെ മുമ്പിൽ മാത്രം കുമാരന് തലകുനിക്കേണ്ടി വന്നു. മുടിവെട്ടുകാരൻ ബാർബർ കുഞ്ഞയ്യപ്പന്റെ മുമ്പിൽ മുടി വെട്ടാൻ വേണ്ടി മാത്രം. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. തിയേറ്ററിൽ സിനിമ പറഞ്ഞ ദിവസാ. ടി വിയിൽ ചിത്രഗീതമുള്ള ദിവസം. നട്ടുച്ചയ്ക്ക് കുമാരൻ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതായിരുന്നു. കുമാരേട്ടാ ഒന്ന് നിന്നേൻ. ആരാ? എന്നെ മനസ്സിലായോ? ഇല്ല. നീ ആരാ? എൻ്റെ അച്ഛനെ അറിയോ? അച്ഛൻ്റെ പേര് കേട്ടുകാണും. പതിനെട്ട് കളരിക്ക് ആശാൻ ചാണക്കുഴി പോത്തൻകുറുപ്പ്. പോത്തൻകുറുപ്പിൻ്റെ മകളാ ഞാൻ. എൻ്റെ പേര് ലജാവതി.
സ്നേഹമുള്ളവർ എന്നെ ലജു എന്ന് വിളിക്കും. എന്ത് പണ്ടാറെങ്കിലും വേണേ വിളിച്ചോട്ടെ, നിനക്കിപ്പോ എന്താ വേണ്ടത്? എനിക്ക് കുമാരേട്ടനെ ഇഷ്ടമാണ്. ഐ എം റിയലി ഐ ലവ് യു. അതിലേ വരാനോ? നീ എന്നിട്ടേക്ക് പറയണേ? അതിലേ വരാനല്ല, ഐ ലവ് യു. പാവാടപ്രായത്തിൽ അന്നു ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ട് നോക്കിയിരുന്നു, എൻ ചേട്ടനെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. പാവാടപ്രായത്തിൽ അന്നു ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ട് നോക്കിയിരുന്നു, എൻ ചേട്ടനെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. ചേട്ടന്റെ കൂടെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ താരാട്ട് പാടി ഉറക്കുമോ? ചേട്ടന്റെ കൂടെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ താരാട്ട് പാടി ഉറക്കുമോ? എന്നെ ഊട്ടിയിൽ തൂറു പോകാൻ കൂട്ടുമോ? പാവാടപ്രായത്തിൽ അന്നു ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ടു നോക്കിയിരുന്നു, എൻ ചേട്ടനെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. ഒരുപാട് പേരെനിക്ക് ലവ് ലെറ്റർ തന്നപ്പോൾ വേണ്ടാന്ന് പറഞ്ഞല്ലോ ദൈവമേ. ഒരുപാട് പേരെനിക്ക് ലവ് ലെറ്റർ തന്നപ്പോൾ വേണ്ടാന്ന് പറഞ്ഞല്ലോ ദൈവമേ. അന്ന് നൂനോന്ന് പറഞ്ഞല്ലോ ദൈവമേ. പാവാടപ്രായത്തിൽ അന്നു ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ട് നോക്കിയിരുന്നു, എൻ ചേട്ടനെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. അങ്ങനത്തെ ഒരു വാശി എന്റെ അടുത്ത് വേണ്ട. ദേ പെണ്ണെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തല മറന്ന് ഷാമ്പു തേക്കരുത് കേട്ടോ. എന്താ ചേട്ടാ അങ്ങനെ പറയുന്നത്? എരുമയുണ്ടെങ്കിൽ തൊഴുത്തിലും കിടക്കാന്നാണല്ലോ ചൊല്ല്. പെണ്ണായി പറഞ്ഞാൽ മണ്ണായി തീരുവോളം കണ്ണീര് കുടിക്കണമെന്നുണ്ട് ഒരു ചൊല്ല്, അത് മറക്കണ്ട ചേട്ടാ. പ്ലാനൊന്നും നടക്കില്ല, പ്ലാനൊന്നും നടക്കില്ല, വേലയൊന്നും ഇറക്കണ്ട, പ്രേമിക്കാൻ ഞാനില്ലടി താടകെ, പ്രേമിക്കാൻ ഞാനില്ലടി. പ്ലാനൊന്നും നടക്കില്ല, വേലയൊന്നും ഇറക്കണ്ട, പ്രേമിക്കാൻ ഞാനില്ലടി താടകെ, പ്രേമിക്കാൻ ഞാനില്ലടി. പെണ്ണെന്ന വർഗത്തിനെ കണ്ടാൽ ഞാൻ മിണ്ടില്ലെന്ന കാര്യം നീ മറന്നില്ലടി. എവിടെ താടകെ, കാര്യം നീ മറന്നില്ലടി. ആടാനും വരില്ല ഞാൻ, കുഴയാനും വരില്ല ഞാൻ, നീ നിന്റെ പണി നോക്കടി പെണ്ണെ, നീ നിന്റെ പണി നോക്കടി. ചക ചുക ചക ചിന്തക ചങ്ക, പ്ലാനൊന്നും നടക്കില്ലടി, പ്ലാനൊന്നും നടക്കില്ല, വേലയൊന്നും ഇറക്കണ്ട, പ്രേമിക്കാൻ ഞാനില്ലടി താടകെ, പ്രേമിക്കാൻ ഞാനില്ലടി.